മാർച്ച് 24 കൃത്യം ഒരാഴ്ച കഴിയുമ്പോൾ ദുബായ് എക്സ്പോ പരിസമാപ്തിയിലെത്തുന്നു. 31 തീയതിയാകുന്നു. എന്നാൽ അത് കഴിഞ്ഞിട്ടെന്ത്? പലവട്ടം ഞങ്ങൾ ഈ വേദി ചർച്ച ചെയ്തു. ഞെട്ടിപ്പിക്കുന്ന, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം, തിരഞ്ഞെടുക്കപ്പെടുന്ന പുതിയ സ്റ്റാർട്ടപ്പ് കമ്പനികൾക്ക് 2 വർഷത്തേക്ക് റെന്റ് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എക്സ്പോയിൽ സ്ഥലം കൊടുക്കുകയാണ്. 130 രാജ്യങ്ങളിൽ നിന്ന് 3,200 അപേക്ഷകൾ ഇതിനകം വന്നു. ഒന്നാം ഘട്ടത്തിൽ ഇപ്പോൾ എക്സ്പോ കഴിഞ്ഞ് 1 ഏപ്രിൽ മുതൽ അടച്ചിടും കുറച്ചുനാൾ. എന്നിട്ട് ഒക്ടോബറിൽ തുറക്കുമ്പോൾ ഒന്നാം ഘട്ടത്തിൽ 27 രാജ്യങ്ങളിലെ 85 കമ്പനികൾക്ക് അവരുടെ ഷോപ്പ് തുറക്കാനോ സ്ഥാപനം തുറക്കാനോ ഉള്ള അനുമതി കൊടുക്കുകയാണ്. 2 വർഷത്തേക്ക് ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ വാടകയേ വേണ്ട എന്ന് അടക്കിത്തർ വ്യക്തമാക്കിയിരിക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ കൈവശം ശക്തമായ പുതിയ ഒരാശയം ഉണ്ടായിരിക്കണം പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാൻ. ഇന്നോവേഷന്റെ, പുതുമയുടെ, നവീകരണത്തിന്റെ ഒരു വലിയ കേന്ദ്രമാണ് ദുബായ് എന്ന് ലോകമറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് വാടക വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്. 2 വർഷം കഴിയുമ്പോൾ സ്റ്റാർട്ടപ്പ് എന്നുള്ളതൊക്കെ മാറി നല്ല തലത്തിലേക്ക് ഉയർന്നു വന്ന് അങ്ങനെ ബിസിനസ് പ്രശോഭിക്കുമ്പോൾ വാടക നമുക്ക് നിശ്ചയിക്കാം എന്ന് പറഞ്ഞുള്ള വലിയ ആനുകൂല്യം കൊടുക്കുകയാണ്. ഇതാണ് ദുബായ്. എന്തുകൊണ്ട് ദുബായ് വ്യത്യസ്തമായി നിൽക്കുന്നു? എക്സ്പോ കഴിഞ്ഞാൽ പിന്നെ ആ പ്രദേശം മനുഷ്യർക്ക് വേണ്ടല്ലോ, ഇത്രയും പാഴ്വേലയായി പോകുമല്ലോ എന്നൊക്കെ പറഞ്ഞ ആളുകൾക്ക് ഇതാ ഇപ്പൊ മനസ്സിലാക്കിക്കൊള്ളൂ. ഡിസ്ട്രിക്ട് 2020 എന്ന പേരിൽ ഇത്രയും വിസ്തൃതമായ സ്ഥലത്ത് റെസിഡൻഷ്യൽ കോളനിയും സ്ഥാപനങ്ങളും മ്യൂസിയവും ഒക്കെയായി അതിവിപുലമായ ഒരു സംവിധാനം ഉണ്ടാകാൻ പോകുന്നു. ദുബായുടെ പുതിയൊരു മൈൽ സ്റ്റോണായി മാറുകയാണ് ഈ പ്രദേശം. അപ്പോ നല്ല ആശയങ്ങളുണ്ടോ? ഇനിയും വൈകിട്ടില്ല, ഒരാഴ്ചയെ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ പുതിയ ആശയങ്ങൾ സമർപ്പിക്കൂ. എന്നിട്ട് ഈ 3,200 പറ്റിപ്പിടിക്കാൻ പറ്റുമോ എന്ന് നോക്കൂ. അതിൽ തന്നെ 600-800 കമ്പനികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വന്നാലും മതി, നല്ല ആശയങ്ങളുണ്ടെങ്കിൽ സമീപിക്കാൻ പറ്റുന്നതാണ്. ഒരു വശത്ത് UAE കുറിച്ച് ഇങ്ങനെ ബിസിനസ് കാര്യങ്ങളിലും പുതുമകളെയും പ്രോത്സാഹിപ്പിക്കുമ്പോൾ ബാധ്യതകൾ മറന്നുകൊണ്ടുള്ള പ്രവർത്തനം നടത്തിയാൽ ശക്തമായ പിഴ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് ഷാർജ നൽകുന്നു. 4 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ മാതാപിതാക്കളുടെ അശ്രദ്ധ കൊണ്ട് മാത്രം അപകടത്തിലേക്ക് പോകുന്ന സാഹചര്യം വീടുകൾക്കുള്ളിൽ ആരും ഇടപെടില്ല എന്ന് വിചാരിക്കരുത്. ബന്ധപ്പെട്ട അതോറിറ്റികൾ ഇടപെട്ടുകൊണ്ട് ശിക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിരിക്കുന്നു. പിഴ കെട്ടിയിരിക്കുന്നു 21 മാതാപിതാക്കൾക്ക്. അത് കുട്ടികൾ ഓരോ അബദ്ധത്തിൽ പോയി ചാടുന്നതല്ലേ? കുട്ടികളാകുമ്പോൾ തട്ടി വീടില്ലേ, നടക്കുമ്പോൾ വീടില്ലേ, ബാൽക്കണിയിൽ നിന്ന് വീടില്ലേ എന്നിങ്ങനെയൊക്കെയുള്ള ന്യായീകരണങ്ങൾ പറയാൻ നോക്കിയെങ്കിലും അധികൃതർ വിട്ടില്ല. കാരണം വെറുതെ വീഴുന്നത് മാത്രമല്ല കുട്ടികൾക്ക് സംഭവിച്ചിരിക്കുന്നത്. ഒന്ന്, ഏതെങ്കിലുമൊക്കെ മെഡിസിൻ വീട്ടിൽ വെച്ചിരിക്കുന്ന എടുത്ത് കഴിക്കുക, വിറ്റാമിനുകൾ എടുത്ത് കഴിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോലും കുട്ടികൾ പോയി, ഡിറ്റർജന്റ് കുടിച്ച കുട്ടികൾ, കലക്കി കുടിച്ച കുട്ടികൾ, സോപ്പെടുത്ത് വിഴുങ്ങിയ കുട്ടികൾ, ഇതൊക്കെ മാതാപിതാക്കളുടെ അശ്രദ്ധ തന്നെയാണ്. ആ നെഗ്ലിജൻസിന് പിഴ മാത്രമേ തർക്കാരമുള്ളൂ. പല രാജ്യങ്ങളിലും ജയിലിടുന്ന പരിപാടി അടക്കമുണ്ട്. ഏതായാലും പിഴ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ഷാർജ എന്നറിയിച്ചിട്ടുണ്ട്. വളരെ ശ്രദ്ധിക്കണം, എല്ലാവർക്കും ഇത് ബാധകം. 800-700 ആ നമ്പർ എത്രയാണ്? ഈ നമ്പറിൽ വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്കും വിളിക്കാൻ മതി. 800-700 ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെ വാക്കുകൊണ്ട്, ശരീരം കൊണ്ട് അങ്ങനെയൊക്കെ ശകാരിക്കുന്നു, ഞങ്ങളുടെ മാനസിക നില തെറ്റിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിളിച്ചാൽ പോലീസ് വന്ന് കാര്യം പഠിച്ച് കൗൺസിലിംഗ് കൊടുത്ത് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. അതുകൊണ്ട് ഇങ്ങനെ വീടുകൾക്കുള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ മാതാപിതാക്കൾ തമ്മിലുള്ള ലഹളയ്ക്കും കുട്ടികൾ സാക്ഷികളാവുമ്പോൾ അവർക്ക് വിളിക്കാം. 800-700 ഓർമ്മിച്ച് വെച്ചോളൂ. UAE ഒരു ലക്ഷ്യവുമായിട്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. UAE കഴിയുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് പറയണം, നമ്മൾ കഴിയുന്ന രാജ്യം ഇനി കൃത്യം 28 വർഷം കഴിയുമ്പോൾ ഒരു കാർബൺ എമിഷൻ ഇല്ലാത്ത വിധം പരിസ്ഥിതിയെ ശുദ്ധമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കച്ച കെട്ടിയ രാജ്യമാണ്. അതിനെന്ത് ചെയ്യണം? നമുക്ക് കിട്ടുന്ന ഇലക്ട്രിസിറ്റിയെ ശുദ്ധമാക്കണം. 0 നെറ്റ് എമിഷൻ, ഇതാണ് സാഹചര്യം. അബുദാബിയിലെ
രണ്ടാമത്തെ ന്യൂക്ലിയർ പവർ പ്ലാന്റും കൊമേഴ്സ്യൽ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുമായിരിക്കുന്നു. 1400 MW വൈദ്യുതി, യാതൊരുവിധ മാലിന്യവും കൂടാതെ യുഎഇയുടെ നാഷണൽ ഗ്രിഡിലേക്ക് കൊടുക്കാൻ പാകത്തിലായിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴത്തെ 1400 നേരത്തെ ഒന്നാമത്തതിന്റെ 1400 ചേർന്ന് 2800 MW വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആണവ നിലയം സജീവമായി പ്രവർത്തനം കൊമേഴ്ഷ്യൽ അടിസ്ഥാനത്തിൽ ആരംഭിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതാണെന്ന് വന്നിരിക്കുന്ന വാർത്ത. അബുദാബിയിലെ ഒരു സ്കൂളിൽ, ബനിയാസിലെ സ്കൂളിൽ, ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിലെ ഒരു 10 വയസ്സുകാരി, 5th grade പഠിക്കുന്ന ഒരു കുട്ടിക്ക്, പെൺകുട്ടിക്ക് ലുക്കീമിയ ക്യാൻസർ ബാധിച്ചു. ആ കുട്ടിയോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടുത്തെ അധ്യാപകരും നോൺ ടീച്ചിങ് സ്റ്റാഫും 14 പേർ മുടി ദാനം ചെയ്തുകൊണ്ടുള്ള ഒരു യജ്ഞത്തിൽ പങ്കെടുത്തു. പുരുഷന്മാർ അധ്യാപകർ തല കംപ്ലീറ്റായി മൊട്ടയടിച്ചു, ഐക്യദാർഢ്യം. വനിതകൾ അധ്യാപകരും മറ്റു സ്റ്റാഫും മുടി മുറിച്ചു കൊടുത്തുകൊണ്ട് ആ കുട്ടിക്ക് വേണ്ടി ഞങ്ങളൊപ്പമുണ്ട് എന്ന് ആത്മവിശ്വാസം പകരാൻ മുന്നോട്ട് വന്നു. എന്തൊരു കരുണാർദ്രമായ സമീപനമാണ് ഈ ഒരു കുട്ടിക്ക് വേണ്ടി അധ്യാപകർ കാണിച്ചിരിക്കുന്നത്. ഒരു പുതിയ മോഡലാകട്ടെ. 390 കേസുകളാണിന്ന് മഹാമാരിയിൽ യുഎഇയിൽ. ഇന്നും ആശ്വാസം, മരണമില്ല. 800-ലധികം രോഗമോചനവും വന്നു. 25,000-ൽ താഴെയായി ആക്റ്റീവ് രോഗബാധ. ഇന്നും അഭിമാനത്തോടെ ആവർത്തിക്കട്ടെ, ഒരൊറ്റ കേസ് പോലും ICU-യിലില്ല. യുദ്ധത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഇന്ന് തീയതി 24 ആണെന്നറിയാമല്ലോ. 2-ാമത്തെ മാസം പിറക്കുകയാണ് യുദ്ധത്തിൻ്റെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു രാജ്യത്തെ, ഒരു ശക്തമായ രാജ്യം എല്ലാ അതിരുകളിൽ നിന്നും വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. ലോകം എന്ത് ചെയ്തു ലോകം? നമുക്കിതുപോലെ ദുർബലരായ ആളുകൾക്കൊരു പ്രശ്നം വന്നാൽ, ശക്തരം തോന്നാവുന്ന ആളുകൾ വളഞ്ഞിട്ടടിച്ചാൽ ആര് ചോദിക്കാൻ വരും എന്നുള്ളതിൻ്റെ ഒരു പരിച്ഛേദം നമ്മൾ എടുക്കണം ഈ യുദ്ധത്തിൽ നിന്ന്. യുക്രൈൻ മുറവിളി കൂട്ടുന്നു. നേറ്റോ അവരെ എടുക്കാമെന്ന് പറഞ്ഞു, സഹായിക്കാമെന്ന് പറഞ്ഞു, ഉപരോധം റഷ്യക്കെതിരെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. എല്ലാം ശരി, പക്ഷേ ഫലത്തിൽ ആരെങ്കിലും ഒരു മണ്ണെങ്കിലും എടുത്തെറിയാൻ വേണ്ടി, റഷ്യയ്ക്ക് മേൽ എറിയാൻ വേണ്ടി തയ്യാറായി വന്നോ? എല്ലാവരും പേടിച്ചു മാറി നിൽക്കുകയല്ലേ. എന്നിട്ട് ഈസ്റ്റേൺ യൂറോപ്പിന്റെ അതിർത്തിയിലേക്ക് ഇതാ വീണ്ടും കഴിഞ്ഞ ദിവസം കൊടുത്ത 100,000-ത്തിനപ്പുറം 40,000 സൈനികരെ കൂടി ഇതാ വിന്യസിക്കുന്നു എന്ന് നാറ്റോ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ പറഞ്ഞതല്ലാതെ എന്ത് നടപടിയെടുത്തു? വീണ്ടും നമുക്ക് റഷ്യയുടെ സ്വർണം ഇല്ലാതാക്കണം എന്ന് വെച്ചാൽ അർത്ഥം റഷ്യ ഉപരോധം കൊണ്ട് പൂട്ടണമെന്നാണ് എന്ന് പറയുന്നതല്ലാതെ എന്ത് സംഭവിക്കുന്നു? യുക്രൈൻ കംപ്ലീറ്റ് ആയി നിന്ന് കത്തുകയാണ്. ഇതാണ് സാഹചര്യം. 2-ാമത്തെ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നാറ്റോ എവിടെ? യുക്രൈനെ ചേർക്കാമെന്ന് പറഞ്ഞ നാറ്റോ എവിടെയാണ്? ഏതെല്ലാം കരിങ്കടലിൽ നിന്നുകൊണ്ട്, ഭാഗത്ത് നിന്നുകൊണ്ട് റഷ്യയ്ക്ക് മേലൊരു മിസൈൽ പായിച്ചുകൊണ്ടെങ്കിലും ജനങ്ങൾ ബുദ്ധിമുട്ടറിയണം എന്ന് പറഞ്ഞെങ്കിലും ഒന്ന് പായിക്കാൻ നാറ്റോയ്ക്ക് പറ്റിയിട്ടില്ലല്ലോ. യുദ്ധമാകുമ്പോൾ ഒരു ഭാഗം മാത്രം അടികൊണ്ടാൽ മതിയോ? തിരിച്ചടിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? വന്നിറങ്ങിക്കളിക്കുന്നവർക്ക് മാത്രമാണോ തിരിച്ചടി കൊടുക്കേണ്ടത്? ഇതൊക്കെ സാധാരണക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ ഈ സഖ്യങ്ങളെന്നൊക്കെ പറയുന്ന പ്രഹസനത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനിടയിൽ റഷ്യയുടെ ഒരു കപ്പൽ ബെർഡിയാൻസ്ക് എന്ന് പറയുന്ന തുറമുഖത്ത്, കരിങ്കടലിൽ നിർത്തിയിട്ടിരുന്ന കപ്പലിൽ യുക്രൈൻ എന്തോ പായിച്ചിട്ട് തീപിടുത്തമുണ്ടായി എന്ന് പറയുന്നുണ്ട്. അതാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്ന ഒരു വലിയ മാറ്റം. ഹംഗറി, സ്ലോവാക്യ, ബൾഗേറിയ, റൊമാനിയ അതിർത്തിയിലൊക്കെ കുറച്ചുകൂടി സൈനികരെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നു എന്നതും പ്രകടമാവുകയാണ്. അമേരിക്കയുടെ പറഞ്ഞിട്ടുണ്ട്, 100,000 യുക്രൈൻ അഭയാർത്ഥികളെ ഞങ്ങൾ സ്വീകരിച്ചു കൊള്ളാം. ഇനി എന്ന് പാസ്പോർട്ട് എടുത്ത് എവിടെ കൂടി കൊണ്ടുവരുമെന്നൊന്നും അറിയില്ല, പക്ഷേ സ്വീകരിക്കാമെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. അതൊരു മഹാകാര്യമായിട്ട് മാറുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ല, ഇത് മാത്രമാണോ അമേരിക്ക ചെയ്യേണ്ടത് റഷ്യക്കെതിരെ എന്നതാണ് സമീപനമെങ്കിൽ അങ്ങനെയും ഇതിനെ ചർച്ചയ്ക്കെടുക്കാം. റമദാൻ, ഒരാഴ്ച കഴിയുമ്പോൾ റമദാൻ എത്തുകയാണ്. യുഎഇയിലെ പ്രശസ്തമായ അജ്മാൻ ഹാഷിം ഹൈപ്പർ മാർക്കറ്റ് അതിവിപുലമായ ഒരുക്കങ്ങൾ നടത്തുകയാണെന്ന് മാനേജ്മെന്റ് ഞങ്ങളെ അറിയിച്ചു. സന്തോഷം. അതായത് ഈ അത്യാവശ്യം വേണ്ട അരിയാവട്ടെ, എണ്ണയാവട്ടെ, ചിക്കൻ അടക്കമുള്ള മീറ്റ് ആവട്ടെ, ഇതൊക്കെ ഫ്രഷായിട്ടും ഫ്രോസൺ ആയിട്ടും പല വിധത്തിലുള്ളത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്ന
ഒരു വലിയ ആഘോഷത്തിൻ്റെ അന്തരീക്ഷത്തിലുള്ള വിലക്കുറവ് ഹാഷിം ഹൈപ്പർ മാർക്കറ്റ് ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ക്ലീനിങ് ഐറ്റംസ് മുതൽ പാത്രങ്ങൾ മുതൽ ഗാർമെൻസ് ഒക്കെ എല്ലാറ്റിനും റമദാൻ പ്രമാണിച്ചിട്ട് വിലക്കുറവുണ്ട്. ഒന്ന് പോയി നോക്കണം. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമാണ്. അതുപോലെ ഒറിജിനലായിട്ടുള്ള സ്പൈസസ് സ്വന്തം മില്ലിൽ ഉൽപ്പാദിപ്പിച്ചിട്ട് വിപുലമായി വിതരണം ചെയ്യുന്നതിന് പേര് കേട്ട പ്രസ്ഥാനമാണ് 40 വർഷത്തിലധികമായിട്ടുള്ള ഈ ഒരു പാരമ്പര്യമുള്ള ഹാഷിം ഹൈപ്പർ മാർക്കറ്റ്. 0561779655. പ്രിയപ്പെട്ടവരെ, യുദ്ധത്തിൻ്റെ അന്തരീക്ഷം ഇങ്ങനെ 2-ാമത്തെ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ജാഗ്രതാപൂർവം മുന്നോട്ട് പോകണം ലോകം മുഴുവനും എന്ന സന്ദേശം രഹസ്യമായിട്ടെങ്കിലും ഉള്ളപ്പോൾ, മഹാമാരിയുടെ പിടുത്തത്തിൽ നിന്ന് ലോകം ഒന്ന് മോചനം പ്രാപിച്ച് വരുമ്പോൾ, അശാന്തിയുടെ കല്ലുകൾ അവിടവിടങ്ങളിൽ ഉയർന്നു വരികയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ശുഭപ്രതീക്ഷ വെച്ച് അത് കൈവിടാതെ എവിടെയൊക്കെ അവസരമുണ്ടോ അതൊക്കെ തേടിപ്പിടിച്ച് സ്വീകരിച്ച് മുന്നോട്ട് പോകണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ദുബായ് വാർത്ത മാർച്ച് 24 നൈറ്റ് അപ്ഡേറ്റ്സ് ലൈവ് സമാപിക്കുന്നു. നന്ദി.